ഗ്രേഡിൻ്റെ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജോഗ്രഫിയുടെ 4ാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേരാണ് ബൈ ദ ഹാൻഡ്സ് ഓഫ് ദ നേച്ചർ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളതെന്ന് ആദ്യം ഒന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ലാൻഡ് ഫോംസ് കാണാൻ പറ്റും അല്ലേ. എന്താ ഈ ലാൻഡ് ഫോംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൻഡിൻ്റെ ഫോം അല്ലെ ലാൻഡിൻ്റെ രൂപം. ഫോർ എക്സാമ്പിൾ പ്ലെയിൻസ്, മൗണ്ടൻസ്, പ്ലേറ്റ്യൂസ്, റിവർ, ഡെസേർട്ട്, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള അല്ലെ വൈവിധ്യമാർന്ന പല ലാൻഡുകൾ അല്ലെ നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് എന്ത് വിളിക്കാം? പല ലാൻഡ് ഫോംസ് എന്ന് വിളിക്കാം. അപ്പോൾ ഈ ലാൻഡ് ഫോംസ് എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതിൻ്റെ കാരണക്കാരൊക്കെയാണ്, ഈ കാരണക്കാർ എങ്ങനെയാണ് ഈ ലാൻഡ് ഫോംസ് ഫോം ചെയ്തത് എന്നീ കാര്യങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ 2ാമത്തെ ചാപ്റ്ററിൽ പഠിച്ചൊരു കാര്യമാണ് നമ്മുടെ ഭൂമി ഇന്ന് ഈ കാണുന്ന പോലെ പല കോണ്ടിനെൻറ്റുകളായിട്ടും ഓഷ്യൻസായിട്ടും ഒക്കെ രൂപം മാറി വന്നതിൻ്റെ പുറകിലുള്ള കാരണം എന്തായിരുന്നു? കോണ്ടിനെൻ്റൽ ഡ്രിഫ്റ്റ് തിയറി അല്ലേ. കോണ്ടിനെൻ്റൽ ഡ്രിഫ്റ്റ് തിയറി ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. എന്താ നടക്കുന്നത് അവിടെ? കൺവെക്ഷൻ കറണ്ട് കാരണം മാഗ്മ മൂവ് ചെയ്യും, മാഗ്മയുടെ മുകളിൽ ഇരിക്കുന്ന ലിത്തോസ്ഫിയറിക് പ്ലേറ്റുകൾ മൂവ് ചെയ്യും, ആ പ്ലേറ്റ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് എന്താണ്, പ്ലേറ്റുകൾ ഡൈവേർജ് ചെയ്യാം, കൺവേർജ് ചെയ്യാം, ട്രാൻസ്ഫോം സംഭവിക്കാമെന്ന് പഠിച്ചു. അതുപോലെ തന്നെ ഭൂമിയുടെ സർഫസിൽ താഴെ നടക്കുന്ന മൂവ്മെൻറ്റുകൾ നമുക്ക് എന്ത് വിളിക്കാം? എൻഡോജനിക് ഫോഴ്സ് കാരണം ഉണ്ടാകുന്ന മൂവ്മെൻറ്റ് എന്ന് വിളിക്കാം. ആ ഫോഴ്സിൻ്റെ പ്രത്യേകത എന്താ? സർഫസിന് താഴെ എന്തൊക്കെ നടത്താം? പ്ലേറ്റ് മൂവ്മെൻ്റ് ഉണ്ട് അല്ലേ, ഡയസ്ട്രോഫിക് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ 2ാമത്തെ ചാപ്റ്ററിൽ പഠിച്ചതാണ്. പിന്നെ സഡൻ മൂവ്മെൻ്റ് ആയിട്ടുള്ള എർത്ത് ക്വേക്കും വോൾക്കാനിക് ഇറപ്ഷനും പഠിച്ചു. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൂമിയുടെ സർഫസിന് മുകളിൽ നടക്കുന്ന ഫോഴ്സുകളെ നമുക്ക് എന്ത് വിളിക്കാം? എക്സോജനിക് ഫോഴ്സ് എന്ന് വിളിക്കാം. സത്യത്തിൽ ഈ എക്സോജനിക് ഫോഴ്സുകളുടെ ഒരു ഇഫക്റ്റ് കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഈ പല ലാൻഡ് ഫോമുകൾ ഫോം ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ സർഫസിന് മുകളിലായിട്ട് ഭൂമി നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ സർഫസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ട് പ്രകൃതിയിൽ നാച്ചുറലായിട്ട് ചലിക്കുന്ന എന്തൊക്കെയുണ്ട്? നമുക്കറിയാം, കാറ്റ് മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ, അതുപോലെ വാട്ടർ മൂവ് ചെയ്യുന്നുണ്ട്, റിവറുകൾ അല്ലേ, എന്താണ് നടക്കുന്നത്, വാട്ടർ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മൂവ് ചെയ്യുന്ന ഒന്നാണ് സീ വേവ്സ്, തിരമാലകൾ ചലിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ഒന്നാണ് ഗ്ലേഷ്യർ, ഹിമാനികൾ എന്ന് മലയാളത്തിൽ പറയും. എന്താ സംഭവം? മഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ മഞ്ഞ് പാളികളുടെ മൂവ്മെൻറ്റ്. മഞ്ഞ് വീഴ്ചയല്ല, മഞ്ഞ് പാളികൾ എന്ത് ചെയ്യുന്നു, മഞ്ഞ് മൂടിക്കിടക്കുന്ന മൗണ്ടൻസിൽ നിന്ന് സ്നോ ഷീറ്റായിട്ട് എന്ത് ചെയ്യും, അതൊക്കെ മൂവ് ചെയ്യും ഗ്രാവിറ്റി കാരണം. അത് നമ്മൾ ഗ്ലേഷ്യർ എന്ന് വിളിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഭൂമിയുടെ സർഫസിന് മുകളിൽ ചലിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്താനുള്ള കഴിവുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ? നമ്മുടെ ഈ പറയുന്ന ഭൂമിയെ നമ്മളിന്ന് കാണുന്ന പോലെ അല്ലെങ്കിൽ കാണുന്ന രീതിയിലാക്കിയെടുക്കാൻ അവരാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അവരാണ് അതിനുള്ള കാരണക്കാർ. അപ്പോൾ ആ മൂവ്മെൻറ്റ് എന്താണ്, എങ്ങനെയാണ് ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നത് എന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ചാപ്റ്റർ പഠിക്കാനായിട്ട് പോകുന്നത്. സോ ഇങ്ങനെ നമ്മുടെ ഭൂമിയിൽ പലതരം ലാൻഡ് ഫോംസ് ഉണ്ടാകുന്ന പ്രോസസ്സ്, ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്നൊരു പേരുണ്ട്. അതാണെന്ത്? ജിയോ മോർഫിക് പ്രോസസ്സ്. എന്താണ്? ജിയോ മോർഫിക് പ്രോസസ്സ്. സോ നമുക്ക് നോക്കാം എന്താണ് ഈ ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് വെച്ചാൽ. ജിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി അല്ലേ, മോർഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഷേപ്പിലുണ്ടാകുന്ന ചേഞ്ച്. എന്താണ്? ഷേപ്പിലുണ്ടാകുന്ന ചേഞ്ച്. പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന പ്രോസസ്സ്. ഇനിയിപ്പോൾ വേറെ മലയാളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, പ്രോസസ്സ്, നടക്കുന്ന പ്രക്രിയ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഭൂമിയിൽ ജിയോമോർഫിക് പ്രോസസ്സ് നടന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, പലതരം ലാൻഡ് ഫോമുകൾ ഫോം ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ലാൻഡ് ഫോംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാൻഡ് എന്ന് വെച്ചാൽ സ്ഥലം, ഫോംസ് എന്ന് വെച്ചാൽ രൂപം. അപ്പോൾ നമ്മുടെ ഭൂമിയിലെ ലാൻഡ് അല്ലെ, ഭൂമിയിൽ നമ്മൾ ഉപരിതലം നോക്കിയാൽ പല സ്ഥലങ്ങളും പല രീതിയിലാണ്. ഇന്ത്യ എടുക്കുക, ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോർത്ത് ഇന്ത്യ പോലെയാണോ സൗത്ത് ഇന്ത്യ, അല്ലെങ്കിൽ ഗുജറാത്ത് പോലെയാണോ അരുണാചൽ പ്രദേശ്, ഇവിടെയൊക്കെ എന്താണ് പ്രകൃതിയിൽ മാറ്റങ്ങൾ, അല്ലെങ്കിൽ സ്ഥലങ്ങൾ കാണാൻ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തൊക്കെയുണ്ട്? മൗണ്ടൻസ്, പ്ലെയിൻസ്, നമ്മൾ നോർത്ത് ഗ്രേറ്റ് പ്ലെയിൻസ് ഒക്കെ പഠിച്ചിട്ടില്ലേ, പ്ലേറ്റ്യൂ, നമ്മുടെ ഡെക്കാൻ പ്ലേറ്റ്യൂ, ഡെക്കാൻ പീഠഭൂമി എന്ന് മലയാളത്തിൽ പറയും. അതുപോലെ എന്താണ്? വാട്ടർഫോൾ, ഡെസേർട്ട്, മരുഭൂമി, അതുപോലെ ഐലൻഡ്, അങ്ങനെ പല ഇനി പറയാൻ ഒരുപാടുണ്ട്. ഇത്തരത്തിൽ പലതരത്തിലുള്ള ലാൻഡ് ഫോംസ് ഭൂമിയിൽ വരാനുള്ള കാരണമാണെന്ത്? ജിയോമോർഫിക് പ്രോസസ്സ്. അപ്പോൾ എന്താ ജിയോമോർഫിക് പ്രോസസ്സ്? കുറച്ച് ഏജൻറ്റുകളുണ്ട്. ഇതാ ഇവിടെ നോക്കിയേ, റണ്ണിങ് വാട്ടർ, അല്ലെങ്കിൽ നമുക്ക് റിവർ എന്ന് പറയാം, കാറ്റ്,
കടൽ തിരമാലകൾ, ഗ്ലേഷ്യർ അഥവാ ഹിമാനി, ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യും, നമ്മുടെ ഭൂമിയുടെ സർഫസിലൂടെ മൂവ് ചെയ്യുമ്പോൾ അവർ വെറുതെ അങ്ങ് മൂവ് ചെയ്യത്തില്ല, അവരവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തും. ഈ മാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്നതാണ് എന്ത്, ലാൻഡ് ഫോംസ്. അപ്പോൾ ഈ മാറ്റങ്ങൾ പൊതുവെ നമുക്ക് എന്ത് വിളിക്കാം, ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് വിളിക്കാം. അപ്പോൾ ഇതാ ജിയോമോർഫിക് പ്രോസസ്സ് ആണെങ്കിൽ ഇത് നടത്തുന്ന ആൾക്കാരെ നമുക്ക് എന്ത് വിളിക്കാം, ജിയോമോർഫിക് ഏജന്റ് എന്ന് വിളിക്കാം. ഇതെന്ന് വിളിക്കാം ജിയോമോർഫിക് ഏജന്റ് എന്ന് വിളിക്കാം. അപ്പോൾ നോക്കിയാണ് നമ്മളിവിടെ എന്താ പറഞ്ഞത്, നമ്മുടെ ഭൂമിയുടെ സർഫസിൽ ഇന്നീ കാണുന്ന പോലത്തെ പലതരം ലാൻഡ് ഫോംസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് പിന്നിൽ പല പല ഫോഴ്സുകളുണ്ട്. ആ ഫോഴ്സുകൾ കൊണ്ടുവരാനുള്ള കാരണം, അല്ലെങ്കിൽ ആ ഫോഴ്സുകൾ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്, ആ പ്രക്രിയ, ആ പ്രോസസ്സ് നമുക്ക് എന്ത് വിളിക്കാം, ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് വിളിക്കാം. അത് നടത്തുന്നവരെ നമുക്ക് എന്ത് വിളിക്കാം, ജിയോമോർഫിക് ഏജൻറ്റുകൾ എന്ന് വിളിക്കാം. അപ്പോൾ ജിയോമോർഫിക് ഏജൻറ്റുകൾ ജിയോമോർഫിക് പ്രോസസ്സ് നടത്തുന്നത് കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഭൂമിയിൽ പലതരത്തിലുള്ള ലാൻഡ് ഫോംസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്റർ എന്ത് പഠിക്കും, ഈ ഓരോ ഏജൻറ്റുകൾ ആരൊക്കെയാണ്, അവരെങ്ങനെയാണ് ജിയോമോർഫിക് പ്രോസസ്സ് നടത്തുന്നത്, അതിലൂടെ ഏതൊക്കെ ലാൻഡ് ഫോംസ് ആണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഓരോ ഏജൻറ്റായിട്ട് എടുക്കും. ആദ്യം നമ്മൾ റണ്ണിങ് വാട്ടർ എടുക്കും. അപ്പോൾ റണ്ണിങ് വാട്ടർ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത്, അത് കാരണം ഏതൊക്കെ ലാൻഡ് ഫോംസ് ആണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമുക്ക് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം, എന്താണ് ജിയോമോർഫിക് പ്രോസസ്സ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഈ ജിയോമോർഫിക് പ്രോസസ്സ് നടക്കുന്നത്. ഒന്ന് വെതറിങ്, എന്താണ് വെതറിങ്, മറ്റൊന്ന് ഡെപ്പോസിഷൻ, എന്താണ് ഡെപ്പോസിഷൻ. സോറി, വെതറിങ് എന്ന് പറയണ്ട, നമുക്ക് എന്ത് പറയാം, ഇറോഷൻ എന്ന് പറയാം. അതാ കറക്റ്റ് വാക്ക്. എന്താണ് ഇറോഷൻ, മറ്റൊന്ന് ഡെപ്പോസിഷൻ. ഈ രണ്ട് കാര്യങ്ങളും ചേരുമ്പോഴാണ് അതിന് ജിയോമോർഫിക് പ്രോസസ്സ് ആവുന്നത്. അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നത് കൊണ്ടാണ് പലതരം ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നത് ആരാണ്, ഈ പറയുന്ന 4 പേരാണ്. സോ നമുക്ക് നോക്കാം, അപ്പോൾ എന്താണ് ഇറോഷനും എന്താണ് ഡെപ്പോസിഷനും. വളരെ സിമ്പിളായ കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ വെതറിങ് എന്ന് പറയുന്നൊരു കാര്യം പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? വെതറിങ് കഴിഞ്ഞ 8ാം ക്ലാസ്സിൽ നമ്മുടെ 1ാമത്തെ ചാപ്റ്ററിലെ പഠിക്കുന്നുണ്ട്. റോക്ക് 3 ടൈപ്പ്, ഇഗ്നിയസ്, സെഡിമെൻ്ററി, മെറ്റമോർഫിക്. ഈ 3 റോക്കുകളിൽ നിന്ന് എങ്ങനെയാണ് സോയിൽ ഫോം ചെയ്യുന്നത് എന്ന് പഠിച്ച സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വെതറിങ്. എന്താ വെതറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 3 തരത്തിലുണ്ട് അല്ലേ വെതറിങ്. ഏതൊക്കെയാണ്? ഫിസിക്കൽ വെതറിങ് ഉണ്ട്, കെമിക്കൽ വെതറിങ് ഉണ്ട്, ബയോളജിക്കൽ വെതറിങ് ഉണ്ട്. എന്ത് പറ്റും, പാറകളിൽ ഫിസിക്കൽ എടുക്കുകയാണെങ്കിൽ എന്ത് പറ്റും, ചൂടും തണുപ്പും മാറി മാറി വരുന്ന കാരണം പാറകളുടെ സ്ട്രെങ്ത് കുറഞ്ഞ് അവ പൊടിഞ്ഞ് മാറുന്നു. കെമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, കെമിക്കലിൻ്റെ ആക്ഷൻ ഓക്സിഡേഷനും റിഡക്ഷനും അല്ലെങ്കിൽ സർഫസിലുള്ള എയറുമായിട്ടുള്ള റിയാക്ഷൻ കാരണം എന്ത് ചെയ്യുന്നു, പാറകൾ വീക്കായി മാറുന്നു. ബയോളജിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള വസ്തുക്കൾ എന്ത് ചെയ്യുന്നു, മാളങ്ങൾ ഉണ്ടാക്കുമ്പോൾ പൊടിയാറുണ്ട്. ഈ വസ്തുക്കൾ മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഡെഡ് റിമൈൻസ് എന്നിട്ട് അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആസിഡ് കാരണം എന്ത് ചെയ്യുന്നുണ്ട്, പാറകൾ പൊടിഞ്ഞ് തരികളായി മാറുന്ന പ്രോസസ്സ് വെതറിങ്. ഈ വെതറിങ് കാരണം ഉണ്ടാകുന്ന തരികളെ ഇവന്മാർ 4 പേരിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അത് നമുക്ക് എന്ത് വിളിക്കാം, ഇറോഷൻ എന്ന് വിളിക്കാം. എന്തെന്ന് വിളിക്കാം, ഇറോഷൻ എന്ന് വിളിക്കാം. ഇവരെടുത്തുകൊണ്ട് പിന്നെ പൊക്കോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അവർക്കും എന്തുകൊണ്ട് ശക്തി ക്ഷയിക്കുക അല്ലെങ്കിൽ എനർജി ലോസ് ഉണ്ടാവും. അപ്പോൾ എന്ത് പറ്റും, ഈ കൊണ്ടുപോയതിന് അവരെന്ത് ചെയ്യും, എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് പോകും. അത് നമുക്ക് എന്ത് വിളിക്കാം, ഡെപ്പോസിഷൻ എന്ന് വിളിക്കാം. ഫോർ എക്സാമ്പിൾ ഇതൊരു പാറയാണെന്ന് വിചാരിക്കുക. ഇവിടെ എന്തായിരുന്നു, നമ്മുടെ ലിത്തോസ്ഫിയറിൽ പാറകളാണല്ലോ ഉള്ളത്. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ പാറകൾ മാത്രമായിരുന്നു, മണ്ണ് കുറവായിരുന്നു. അപ്പോൾ എന്ത് പറ്റും, വെതറിങ് സംഭവിക്കും. എന്ത് സംഭവിക്കും, വെതറിങ് സംഭവിക്കും. അങ്ങനെ എന്ത് ചെയ്യും, പാറകൾ തരികളായിട്ട് മാറും. ഈ തരികൾ നമുക്ക് ഫസ്റ്റ് റണ്ണിങ് വാട്ടർ എടുക്കാം. വെള്ളം ഒഴുകി പോകുമ്പോൾ എന്ത് ചെയ്യും, ഇതിനെയും കൂടെ കൊണ്ടുപോകും. കൊണ്ടുപോയി നമുക്ക് എന്ത് വിളിക്കാം, ഇറോഷൻ എന്ന് വിളിക്കാം. അപ്പോൾ ഇറോഷൻ നടക്കുന്നു, അപ്പോൾ ഇറോഡ് ചെയ്ത് പോകുന്നു. മണ്ണൊലിപ്പൊക്കെ നടക്കുന്ന പോലെ വെള്ളം എന്ത് ചെയ്യുന്നു, മണ്ണിനെയും തരികളെയും കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി ശക്തിയില്ലാതെ എന്ത് ചെയ്യും, അതെവിടെയെങ്കിലും കൊണ്ടുപോയി അതിനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പ്രോസസ് നമുക്ക് എന്ത് വിളിക്കാം, ഡെപ്പോസിഷൻ എന്ന് വിളിക്കാം. അപ്പോൾ വെതറിങ്ങും അത് കാരണം ഉണ്ടാകുന്ന ഇറോഷനും ഡെപ്പോസിഷനും കാരണമാണ് എന്ത് ചെയ്യുന്നത്, ജിയോമോർഫിക് പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ അല്ലേ? സോ നമ്മൾ ആദ്യം എന്ത് പഠിച്ചു, ഭൂമിയിൽ പലതരം ലാൻഡ് ഫോംസ് ഉണ്ടാകാനുള്ള കാരണം ജിയോമോർഫിക് പ്രോസസ്സ്. എന്താ ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ
ഷേപ്പ് മാറുകയാണ് അല്ലേ. എങ്ങനെയാണ് മാറുന്നത്? ഇവർ 4 പേര് കാണും. അവരെ നമുക്ക് എന്ത് വിളിക്കാം? ജിയോമോർഫിക് ഏജൻറ്റ് എന്ന് വിളിക്കാം. ആരൊക്കെയാണത്? റണ്ണിങ് വാട്ടർ, വിൻഡ്, സീ വേവ്, ഗ്ലേഷ്യർ. ഇവർ എന്ത് ചെയ്യും? ഇറോഡ് ചെയ്യും അല്ലേ. വെതറിങ് കാരണം പൊടിഞ്ഞുപോയ പാറകളെ അല്ലെങ്കിൽ കഷ്ണങ്ങളെ ഇറോഷനിലൂടെ റിമൂവ് ചെയ്യുകയും ഡെപ്പോസിഷനിലൂടെ പുതിയ സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് കാരണമാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ മൗണ്ടനും പ്ലെയിനും പ്ലേറ്റും. മൗണ്ടൻസ് വേറെ രീതിയിലും ഫോം ചെയ്യാം, ഇത് ഈ രീതിയിലും എന്ത് ചെയ്യാം? മൗണ്ടൻസ് ഫോം ചെയ്യാം. പ്ലെയിൻസും പ്ലേറ്റൂസും ഒക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഓരോ ആൾക്കാരും അവരുണ്ടാക്കുന്ന ലാൻഡ് ഫോംസ് ഏതൊക്കെയാണെന്നും പഠിക്കാം. അതിലാദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് റണ്ണിങ് വാട്ടറാണ്. അപ്പോൾ നോക്കിയേ, റണ്ണിങ് വാട്ടറിന് നമ്മൾ പൊതുവേ വിളിക്കുന്ന പേരുണ്ടല്ലേ, നദികൾ, റിവേഴ്സ്. അപ്പോൾ ഈ നദികൾ എന്താണ്? നദികളുടെ ഒഴുക്കിന് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഇവർ കാരണം എന്തരം വിതറിങ്ങാണ് ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ലാൻഡ് ഫോംസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നീ കാര്യമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്? അടുത്തതായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് റിവർ കാരണം ഫോം ചെയ്യുന്ന വെതറിങ് പ്രോസസ്സ് അല്ലെങ്കിൽ റിവർ കാരണം ഉണ്ടാകുന്ന ലാൻഡ് ഫോംസ് ഏതൊക്കെ നമുക്ക് നോക്കാം. നദികൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നദികൾ കാരണം എങ്ങനെയാണ് ലാൻഡ് ഫോംസ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം എന്താണ് ഒരു റിവർ എന്ന് നോക്കാം. നമുക്ക് റിവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് വരുന്ന എന്താണ്? വലിയ വലിയ മൗണ്ടൻസിൻ്റെ മുകളിൽ നിന്ന് ഉത്ഭവിച്ച് താഴേക്ക് ഒഴുകിയെത്തുന്ന വലിയ ഒഴുകുന്ന വാട്ടർ ബോഡീസ് നമുക്ക് എന്ത് വിളിക്കാം? റിവറുകൾ അല്ലെങ്കിൽ നദികളെന്ന് വിളിക്കാം. സോ ഈ നദികൾ ഉത്ഭവിക്കുന്ന സ്ഥലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്പ്രിംഗ്. എന്താണ്? സ്പ്രിംഗ്. സാധാരണ നദികൾ ഉണ്ടാകുന്ന ഒരു പോയിൻ്റ് ഉണ്ടായിരിക്കും, സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. അത് നമുക്ക് എന്ത് വിളിക്കാം? സ്പ്രിംഗ് എന്ന് വിളിക്കാം. ഇനി സ്പ്രിങ്ങിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമല്ല നദികളിലുള്ളത്. പ്രധാനമായിട്ടും മഞ്ഞുരുകി വരുന്ന വെള്ളമോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ കിട്ടുന്ന വെള്ളമോ ആയിരിക്കും നദിയുടെ പ്രധാനപ്പെട്ട വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ കാണുന്ന നദികളെ നമുക്ക് പ്രധാനമായിട്ടും 2ആയിട്ട് തിരിക്കാം. ഒന്ന് ഹിമാലയൻ നദികളെന്നും മറ്റൊന്ന് പെനിൻസുലാർ നദികളെന്നും. അല്ലെങ്കിൽ എന്താണ്? ഹിമാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ. ഈ നദികൾ നോക്കിക്കഴിഞ്ഞാൽ ഇവയിൽ പ്രധാനമായിട്ടും ഒരു സോഴ്സ് അല്ലെങ്കിൽ ഒരു സ്പ്രിങ്ങിൽ നിന്നായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിലും ഇതിലേക്ക് എന്ത് ചെയ്യുന്നു? മഞ്ഞുരുകി ചെറിയ എന്താണ് വെള്ളം ചെറിയ ചെറിയ വഴികളായി എന്ത് ചെയ്യുന്നു? ഇതിലേക്ക് വന്ന് പതിക്കുന്നു. അത് നമ്മൾ റിൽസ് എന്നാണ് വിളിക്കുന്നത്. എന്താണ്? റിൽസ്, RILLS, റിൽസ്. ഇങ്ങനെ എന്താണ് നമ്മുടെ സ്പ്രിങ്ങിൽ നിന്ന് വരുന്ന വെള്ളവും റിൽസുകളും ചേർന്ന് എന്ത് ചെയ്യുന്നു? സ്ട്രീമുകളായിട്ട് മാറും. ഈ സ്ട്രീമുകൾ വീണ്ടും പുതിയ റിൽസ് വന്ന് ചേർന്ന് വലുതായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു റിവറായിട്ട് മാറുന്നത്. അപ്പോൾ എന്താ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടൻസിൻ്റെയൊക്കെ മുകളിലായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു പോയിൻ്റ് ഉണ്ടായിരിക്കും. ഈ പോയിന്റിൽ നിന്നായിരിക്കും പ്രധാനമായിട്ട് വെള്ളം വന്ന് തുടങ്ങുന്നത്. ഈ പോയിന്റ് നമുക്ക് എന്ത് വിളിക്കാം? സ്പ്രിംഗ് എന്ന് വിളിക്കാം. ഈ സ്പ്രിംഗ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറയാം. നോക്കിയപ്പോൾ ഇതാണ് നമ്മുടെ സർഫസ് എന്ന് വിചാരിക്കുക. സർഫസിനകത്ത് ഇതാണ് നമ്മുടെ വാട്ടർ ലെവൽ എന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ വരെയാണ് വെള്ളം വന്ന് നിൽക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വെള്ളത്തിൻ്റെ അളവ് എന്തായിരിക്കും? ചെറിയ ദൂരം കുഴിച്ചാൽ തന്നെ നമുക്ക് വെള്ളം കിട്ടും. ഊറ്റ് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അപ്പോൾ എന്ത് പറ്റും? ഈ പോയിന്റ് ചില സ്ഥലത്ത് പോകുമ്പോൾ എന്ത് പറ്റും? ലാൻഡിങ് താഴ്ന്നു പോകും. അപ്പോൾ എന്ത് പറ്റും? ഈ വാട്ടർ ഈ സർഫസിൽ കാണാൻ പറ്റുന്ന ലെവലിൽ എത്തും. എന്നിട്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യും? ഗ്രാവിറ്റി കാരണം താഴേക്ക് ഒഴുകി പോകാം. അപ്പോൾ ഈ ഒരു പോയിൻ്റാണ് എന്ത്? സ്പ്രിംഗ് എന്ന് പറയുന്നത്. മലമുകളിലൊക്കെ എന്താണ് ഇത്തരത്തിലെ പല സ്പ്രിങ്ങുകൾ ഉണ്ട്. അപ്പോൾ സ്പ്രിങ്ങിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഈ സ്പ്രിങ്ങിലേക്ക് എന്ത് ചെയ്യും? മഞ്ഞുരുകി എത്തുന്ന ചെറിയ കൈവഴികൾ വന്ന് ചേരും. അത് നമുക്ക് എന്ത് വിളിക്കാം? റിൽസ് എന്ന് വിളിക്കാം. ഈ റിൽസുകൾ പരസ്പരം ചേർന്ന് എന്ത് ചെയ്യുന്നു? സ്ട്രീമായിട്ട് മാറും. ഇതായിട്ട് മാറും, സ്ട്രീമായിട്ട് മാറും. ഈ സ്ട്രീമാണ് എന്ത് ചെയ്യുന്നത്? വീണ്ടും വന്ന് റിൽസ് ചേരുമ്പോൾ വലുതായിട്ട് റിവറായിട്ട് പോകുന്നത്. അങ്ങനെ നദി ഉത്ഭവിക്കുന്ന സ്ഥാനത്തെ മൊത്തത്തിൽ നമുക്ക് എന്ത് വിളിക്കാം? റിവറിൻ്റെ സോഴ്സ് എന്ന് വിളിക്കാം. എന്തെന്ന് വിളിക്കാം? സോഴ്സ്. ഈ നദി മലയിലൂടെ ഈ നദി എന്ത് ചെയ്യും? മലയിലൂടെ ഒഴുകിയിട്ട് എന്ത് ചെയ്യുന്നു? ഫൂട്ട് ഹിൽസിലെത്തുന്നു. അപ്പോൾ മൗണ്ടൻസ് അവസാനിക്കുന്ന ഭാഗത്തിന് നമുക്ക് എന്ത് വിളിക്കാം? ഫൂട്ട് ഹിൽസ്, താഴ്വര എന്ന് വിളിക്കാം. അപ്പോൾ എന്ത് പറ്റും? നദി ഇതുവഴി ഒഴുകി ഇവിടെ എത്തിയിട്ട് വീണ്ടും ഒഴുകി കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? പ്ലെയിൻസിലൂടെ ഒഴുകും. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു വലിയ വാട്ടർ ബോഡി പോയി ചേരും. ഈ വലിയ വാട്ടർ ബോഡി എന്ന് പറയുന്നത് ചിലപ്പോൾ അത് എന്തായിരിക്കും? തടാകമായിരിക്കാം, വേറൊരു വലിയ നദിയായിരിക്കാം, അല്ലെങ്കിൽ എന്തായിരിക്കാം? അത് ഓഷനോ സീയോ ആയിരിക്കാം. സോ അപ്പോൾ നദി എന്ത് ചെയ്യുന്നു? മൗണ്ടൻസിൻ്റെ മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പോയിന്റ് വിളിക്കുന്ന പേര് സ്പ്രിങ്. ഈ സ്പ്രിങ്സിലേക്ക് മഞ്ഞുരുകിയോ മഴ പെയ്തോ ഉള്ള വെള്ളം എന്ത് ചെയ്യുന്നു? ചെറിയ കൈവഴികളായിട്ട് വന്ന് ചേരുന്നു. അതിന് നമുക്ക് എന്ത് വിളിക്കാം? റിൽസ് എന്ന് വിളിക്കാം. ഈ റിൽസുകൾ കൂടിച്ചേർന്ന് എന്താകുന്നു? സ്ട്രീംസ് ആകുന്നു. ഈ സ്ട്രീമാണ് പിന്നെ എന്തായിട്ട് മാറുന്നത്? റിവറായിട്ട് മാറുന്നത്. അങ്ങനെ ഇത് മാറി റിവറായിട്ട് എത്തുന്ന ഇത്രയും പ്രോസസ് നടക്കുന്ന ഭാഗത്ത് നമുക്ക് സോഴ്സ് എന്നും, ഈ നദി ഒഴുകി ഒരു വലിയ വാട്ടർ ബോഡി ചേരുന്ന ഭാഗത്ത് നമുക്ക് റിവർ മൗത്ത് എന്നും വിളിക്കാം. അങ്ങനെ ഒഴുകുന്ന നദികൾ പലതരത്തിലുണ്ട്.
അപ്പോൾ ഈ നദിയുടെ ഒഴുക്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന 4 ഫാക്ടേഴ്സ് പറയാം. ഒന്ന്, വോളിയം ഓഫ് വാട്ടർ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇന്ത്യയിലെ നദികൾ നമുക്ക് രണ്ടിടത്തിരിക്കുകയെന്ന്, ഹിമാലയൻ നദികളും പെനിൻസുലർ നദികളും. അതിൽ ഹിമാലയൻ റിവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മഞ്ഞുരുകിയ വെള്ളമാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായിരിക്കും, വോളിയം ഓഫ് വാട്ടർ ഭയങ്കര കൂടുതലാണ് അവിടെ. ഏത്, പെനിൻസുലർ നദികളെക്കാളും. അപ്പോൾ ഈ വോളിയം ഓഫ് വാട്ടർ കൂടുമ്പോൾ എന്തോ വരും, ശക്തമായി ഒഴുകുന്ന വലിയ നദികളായിരിക്കും അവിടെ രൂപപ്പെടുക. നെക്സ്റ്റ്, റോക്ക് സ്ട്രക്ചർ. ഓക്കെ, എത്തരത്തിലുള്ള ലാൻഡ് ഫോംസ് അവിടെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ലാൻഡ് ഫോമുകൾ ഏത് രീതിയിലായിരിക്കും എന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത് ഒഴുകി പോകുന്ന പാറകളുടെ സ്ട്രക്ചറാണ്. വെള്ളത്തിൽ അലിയുന്ന പാറകളായിരിക്കാം, വെള്ളത്തിൽ അലിയാത്ത പാറകളായിരിക്കാം. ആ പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചോളണേ. ചില പാറകൾ വെള്ളത്തിൽ അലിയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെള്ളത്തിൽ പാറ അലിയുമെന്ന്. തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴുകി പോകുമ്പോൾ പാറകൾ അതിൽ നിന്ന് അലിയുക എന്ന് വെച്ചാൽ എന്താണ്, പാറയുടെ പാർട്ടിക്കിൾസിനെ വെള്ളം കൊണ്ടുപോകുമ്പോൾ അതില്ലാതാകുന്നു. അതാണ് അലിയുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത, സ്ലോപ്പ് ഓഫ് ദ ടെറൈൻ. നമുക്ക് ഇതിൻ്റെ കുത്തനെയുള്ള ചരിവിലൂടെ ഒഴുകുന്ന നദികളുടെ വെലോസിറ്റി കൂടുതലായിരിക്കും. ഒരു ഗ്രാജുവൽ സ്ലോപ്പിലൂടെ ഒഴുകുന്ന നദികളുടെ വെലോസിറ്റി അത്രത്തോളം കാണത്തില്ല. അപ്പോൾ അതും എന്താണ്, ലാൻഡ് ഫോർമേഷനെ അല്ലെങ്കിൽ ലാൻഡ് ഫോംസ് ക്രിയേഷനെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ എന്താണ്, എമൗണ്ട് ഓഫ് സെഡിമെൻറ്റുകൾ. അപ്പോൾ നമുക്ക് പാറകളും ഇതുമായിട്ട് ഈ എമൗണ്ട് ഓഫ് സെഡിമെൻറ്റിനെ കുറച്ച് കണക്ഷൻ ഉണ്ട്. സെഡിമെൻ്റ് എന്ന് വെച്ചാൽ എന്താ, ഈ വെള്ളം ഒഴുകി പോകുമ്പോൾ അത് ഇവിടെ കാണുന്ന ചെളിയൊക്കെ എടുത്തുകൊണ്ട് പോകത്തില്ലേ, അത് തന്നെയാണ് എന്താ സെഡിമെൻറ്റുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേ റോഡ് സൈഡിലൂടെ വെള്ളം ഒഴുകി പോകും. അത് എന്താണ്, ഒരു മെയിൻ സ്ഥലത്ത് വന്ന് വീണിട്ടായിരിക്കും പിന്നെ ഒഴുകി പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ചെളി കെട്ടിക്കിടക്കുന്നതായിട്ട് അല്ലെങ്കിൽ മണൽ വന്ന് കിടക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് തന്നെയാണ് സെഡിമെൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 4 ഫാക്ടേഴ്സാണ് എന്ത് ചെയ്യുന്നത്, റിവർ ഫ്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യത്തിലേക്ക് വരാം. ഒരു നദിയെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, നദി ഒരു സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്നു, മലയിലൂടെ അത് ഒഴുകുന്നു, ഫൂട്ട് ഹിൽസിലെത്തുന്നു, ഫൂട്ട് ഹിൽസിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യുന്നു, പ്ലെയിൻസിലൂടെ ഒഴുകിയിട്ട് അതിൻ്റെ വെലോസിറ്റിയൊക്കെ അവസാനിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഒരു വലിയ വാട്ടർ ബോഡിയിൽ പോയി അത് ചേരുന്നത്. അങ്ങനെ ഈ നദി ഒഴുകുന്ന ഈ ഒരു മൊത്തം പാത്തിനെ നമുക്ക് എന്ത് ചെയ്യാം, 3ആയിട്ട് തിരിക്കാം. എത്രയായിട്ട് തിരിക്കാം, 3ആയിട്ട് തിരിക്കാം. ഏതൊക്കെയാണത്, അപ്പർ കോഴ്സ്, മിഡിൽ കോഴ്സ്, ലോവർ കോഴ്സ്. അതൊക്കെയാണ് അപ്പർ കോഴ്സും മിഡിൽ കോഴ്സും ലോവർ കോഴ്സും. നദി ഉത്ഭവിക്കുന്ന ഭാഗത്തെയാണ് നമുക്ക് എന്ത് വിളിക്കുന്നത്, അപ്പർ കോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇറ്റ് ഈസ് ദ പ്ലേസ് ഓഫ് ഒറിജിൻ ഓഫ് ദ റിവർ. നമുക്കറിയാം ഈ പറയുന്ന സ്പ്രിങ്ങും റിൽസ് ചേർന്ന സ്ട്രീംസ് ചേർന്ന് റിവർ ആകുന്ന ഭാഗമാണ് എന്ത്, അപ്പർ കോഴ്സ് എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും മൗണ്ടൻ്റെ മുകളിലായിരിക്കും. ഹിമാലയമായിരിക്കാം, നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് ആയിരിക്കാം, ഈസ്റ്റേൺ ഗട്ട്സ് ആകാം, ആരവല്ലി ആകാം. ഏതെങ്കിലും മൗണ്ടെയ്ൻസിൻ്റെ മുകളിൽ നിന്നാണ് ഒരുവിധം എല്ലാ നദികളും ഉത്ഭവിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് എന്ത് വിളിക്കാം, അപ്പർ കോഴ്സ് എന്ന് വിളിക്കാം. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൗണ്ടൻ ആണല്ലോ അല്ലേ. അപ്പം നദി എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള പാറകളിലൂടെ ആയിരിക്കും ഒഴുകുന്നത്. മാത്രമല്ല നല്ല സ്ലോപ്പ്, നല്ല ചരിഞ്ഞ പ്രദേശത്തൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, നദി ഒഴുകുന്നത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും, നദിയുടെ സ്പീഡ് കൂടുതലായിരിക്കും. സ്പീഡ് കൂടുമ്പോൾ എന്ത് പറ്റും, നദിയുടെ ശക്തി അല്ലെ ആ ഒഴുകുന്ന വെള്ളത്തിൻ്റെ പവർ, സ്ട്രെങ്ത് കൂടും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ഈ പാറകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇറോഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് റേറ്റ് ഓഫ് ഇറോഷൻ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇൻറ്റൻസ് ഇറോഷനാണെന്ന് പറയാൻ പറ്റും. എന്തുകൊണ്ട്, സ്റ്റീപ്പ് സ്ലോപ്പിലൂടെ ഫ്ലോ ചെയ്യുന്നുണ്ട് അല്ലേ. നല്ല ചരിവിലൂടെ ഒഴുകുമ്പോൾ നദിയുടെ സ്പീഡും എന്തായിരിക്കും, നല്ല കൂടുതലായിരിക്കും. അപ്പോൾ നല്ല സ്പീഡ് നദി ഒഴുകുമ്പോൾ എന്ത് പറ്റും, ആ വെലോസിറ്റിയുടെ ആ ഒരു കൈനറ്റിക് എനർജി കാരണം എന്ത് ചെയ്യാൻ പറ്റും, പാറകളെയൊക്കെ തുരന്ന് അല്ലേ, പാറകളെയൊക്കെ എടുത്തുകൊണ്ട് പോകാനൊക്കെ ആർക്ക് പറ്റും, നദിക്ക് സാധിക്കും. അപ്പോൾ അതാണ് എന്ത്, ഇൻറ്റൻസ് അല്ലെങ്കിൽ സ്റ്റീപ്പ് സ്ലോപ്പിലൂടെ ഒഴുകുന്ന കാരണം ഇൻറ്റൻസ് റേറ്റ് ഓഫ് ഇറോഷൻ ആയിരിക്കും. മാത്രമല്ല ഡെപ്പോസിഷൻ എന്ന് പറയുന്നത് അവിടെ 0 ആയിരിക്കും. എന്തുകൊണ്ടാണ്, നദിക്ക് നല്ല സ്പീഡ് ഇരിക്കുകയല്ലേ. അപ്പോൾ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അലിഞ്ഞു ചേരുന്ന അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകുന്ന പാർട്ടിക്കിൾസിനെ ഒരിടത്തും ഡെപ്പോസിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അതേ വെലോസിറ്റി തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മലയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയാണ് പ്രധാനപ്പെട്ട 2 ലാൻഡ് ഫോംസ് ഉണ്ടാകുന്നത്. ഒന്ന് വാലീസും മറ്റൊന്ന് വാട്ടർഫോൾസും. പാറകളിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം കൊണ്ടുവന്ന് ഫോം ചെയ്യുന്ന ലാൻഡ് ഫോംസാണ് എന്ത്, വാലീസും വാട്ടർഫോൾസും. വാലീസ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, 2 മൗണ്ടൻസിനിടയിലൂടെ എന്താണ് നദി ഒഴുകുമ്പോൾ ആ ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്, വാലി എന്ന് വിളിക്കുന്നത്. പഠിക്കും നമ്മളിപ്പോൾ വ്യക്തമായിട്ട്. വാട്ടർഫോൾസ്, വെള്ളച്ചാട്ടം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്, അപ്പർ കോഴ്സിൽ ഫോം ചെയ്യുന്നത്. അപ്പോൾ നോക്കി എന്താ അപ്പർ കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നദി ഉത്ഭവിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്താണ്, നദി ഒഴുകുന്നത് മൗണ്ടനിൽ നിന്നാണ്. മൗണ്ടനിൽ എന്ന് വെച്ചാൽ വലിയ മലകളിൽ നിന്നാണ്. അപ്പോൾ എന്തായിരിക്കും, സ്റ്റീപ്പ് സ്ലോപ്പിലൂടെ ഒഴുകുന്നു. അതുകൊണ്ട് തന്നെ ഇറോഷൻ കൂടുതലായിരിക്കും. നല്ല വെലോസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഡെപ്പോസിഷൻ നടത്തേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ അവിടെ ഫോം ചെയ്ത ലാൻഡ് ഫോംസ്, 2 പ്രധാനപ്പെട്ട ലാൻഡ് ഫോംസ് ഏതൊക്കെയാണത്, വാലീസും വാട്ടർഫോൾസും. വ്യക്തമായിട്ട് പഠിക്കണം, നമുക്കത് അറിഞ്ഞിരിക്കണം. വാലീസും വാട്ടർഫോൾസും ഫോം ചെയ്യുന്നത് എവിടെയാണ്, അപ്പർ
കോഴ്സിലാണ്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, നദി ഉത്ഭവിക്കുന്നത്. അങ്ങനെ നദി ഒഴുകി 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 എന്ത് ചെയ്യുന്നു, നമ്മുടെ മൗണ്ടൻ അവസാനിക്കുന്ന ഭാഗത്ത് എത്തുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വിളിക്കാം, ഫൂട്ട് ഹിൽസ് എന്ന് വിളിക്കാം. ഈ ഭാഗത്ത് എന്ത് ചെയ്യുന്നു, താഴ്വര അഥവാ ഫൂട്ട് ഹിൽസ്, അല്ലെ താഴ്വര അല്ല താഴ്വാരം, ഓക്കെ, എന്താണ് ഫൂട്ട് ഹിൽസ് എന്ന് വിളിക്കാം. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് നല്ല സ്പീഡ് എന്ന റിവറിൻ്റെ സ്പീഡ് എന്ത് ചെയ്യും, കുറയും, അല്ലേ. ഇങ്ങനെ ചരിഞ്ഞ ഭാഗത്ത് നിന്ന് വന്ന് ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും, ആ സ്പീഡൊന്നും കുറയാൻ തുടങ്ങും. കുറയുമ്പോൾ എന്ത് പറ്റും, ഡെപ്പോസിഷൻ സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇവിടെ നിന്ന് നന്നായിട്ട് ഇറോഷൻ നടത്തി മണ്ണിലേക്ക് കൊണ്ടുവരികയും, പക്ഷേ ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും, സ്പീഡ് കുറയും. അപ്പോൾ എന്ത് ചെയ്യും, വലിയ വലിയ പാറകളൊന്നും കൊണ്ടുപോകാൻ പറ്റാതെ എന്ത് ചെയ്യും, അവിടെ ഇട്ടേക്കും. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഇറോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കും, ഇവിടെ ഇറോഷൻ നടക്കും, തീർച്ചയായിട്ടും വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ എന്തും കാണും, ഡെപ്പോസിഷനും കാണും. അപ്പം നദി മൗണ്ടൻസിൽ നിന്ന് ഇറങ്ങി ഫൂട്ട് ഹിൽസിലേക്ക് ഒഴുകുന്ന ഭാഗമാണ് മിഡിൽ കോഴ്സ്. അവിടെ ഇറോഷനും ഉണ്ട്, ഡെപ്പോസിഷനും ഉണ്ട്. ഇവിടെ ഫോം ചെയ്യുന്ന ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത് അധികമായിട്ട് മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ പാറകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ലാൻഡ് ഫോം ഒന്നും അല്ല, ചെറിയ ലാൻഡ് ഫോംസ് ആയിട്ടുള്ള മിയാൻഡേഴ്സും ഓക്സ്ബോ ലേക്ക് ഫോം ചെയ്യുന്ന ഇവിടെയാണ്. പേര് കേൾക്കുമ്പോൾ ഞെട്ടിക്കാണാം, എന്താണ് മിയാൻഡർ, എന്താണ് ഓക്സ്ബോ എന്ന് നമ്മൾ വ്യക്തമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. മിയാൻഡേഴ്സും ഓക്സ്ബോ എന്ന് വെച്ചാൽ ഒന്നുമില്ല, നദി നേരെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഒഴുകി സ്പീഡ് കുറയുമ്പോൾ എന്ത് പറ്റും, മുമ്പിലുള്ള തടസ്സത്തെയൊക്കെ തട്ടിമാറ്റി പോകാൻ പറ്റാതെ വരുമ്പോൾ നദി സ്വയം എന്ത് ചെയ്യും, വഴി മാറി വളഞ്ഞ് തിരിഞ്ഞൊഴുകുന്നതാണ് മിയാൻഡേഴ്സ്. ഈ മിയാൻഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഫോം ചെയ്യുന്ന ഒന്നാണ് ഓക്സ്ബോ ലേക്ക്. പഠിക്കാം നമുക്ക്. ഇനി അങ്ങനെ നദി കുറേ ദൂരം ഫൂട്ട് ഹിൽസിലൂടെ ഒഴുകി കഴിയുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും മാറി സമതലങ്ങളിലോട്ട് ഇറങ്ങും. അതായത് എന്ത് ചെയ്യുന്നു, പ്ലെയിൻസിലേക്ക് എൻ്റർ ചെയ്യും. അങ്ങനെ പ്ലെയിൻസിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ പിന്നെ വെലോസിറ്റി എന്ന് പറയുന്നത് ഭയങ്കര കുറവായിരിക്കും. എന്താണ്, നദി ഇഴഞ്ഞിഴഞ്ഞായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ ഇറോഷൻ നടത്താനുള്ള ആരോഗ്യമൊന്നും വെള്ളത്തിനില്ലാത്തപ്പോൾ എന്തായിരിക്കും, അവിടെ കൂടുതൽ ഡെപ്പോസിഷൻ ആയിരിക്കും. നദി ഒഴുകുന്നത് പ്ലെയിൻസിലൂടെ ആകുമ്പോൾ അവിടെ കൂടുതൽ എന്തായിരിക്കും, ഡെപ്പോസിഷൻ ആയിരിക്കും. അപ്പോൾ ഡെപ്പോസിഷൻ കാരണം എന്തൊക്കെ ഫോം ചെയ്യാം, ഫ്ലഡ് പ്ലെയിൻസും ഫോം ചെയ്യാം, ഡെൽറ്റാസും ഫോം ചെയ്യും. ഇതൊക്കെയാണ്, ഫ്ലഡ് പ്ലെയിൻസും ഫോം ചെയ്യാം, ഡെൽറ്റാസും ഫോം ചെയ്യാം. അപ്പോൾ നോക്കിക്കോ, നദിയുടെ കോഴ്സിന്, നദി ഒഴുകുന്ന പാത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണത്, അപ്പർ കോഴ്സ്, മിഡിൽ കോഴ്സ്, ലോവർ കോഴ്സ്. നദി ഉത്ഭവിക്കുന്ന സ്പ്രിങ്ങും റിൽസും സ്ട്രീംസും എല്ലാം കാണുന്ന എവിടെയാണ്, അപ്പർ കോഴ്സിലാണ്. അത് സിറ്റുവേറ്റ് ചെയ്യുന്ന മൗണ്ടൻ്റെ മുകളിലാണ്. മൗണ്ടൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ സ്പീഡിൽ വെള്ളം എന്ത് ചെയ്യുന്നു, ചരിഞ്ഞ പ്രതലത്തിലൂടെ ഒഴുകി വരുന്നു. എന്താണ്, വെള്ളത്തിന് നല്ല വെലോസിറ്റി ഉണ്ട്. വെലോസിറ്റി നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറോഷൻ അവിടെ കൂടുതലായിരിക്കും. ഇറോഷൻ കാരണം എന്തൊക്കെയാണ്, വാലീസും വാട്ടർഫോൾസും ഫോം ചെയ്യും. അങ്ങനെ ഒഴുകി വരുന്ന നദി ഒഴുകി ഒഴുകി ഫൂട്ട് ഹിൽസിലെത്തുന്ന സമയത്ത് എന്ത് പറ്റുന്നു, നദിയുടെ വെലോസിറ്റി കുറയുന്നു, അല്ലേ. നല്ല ചരിവിലൂടെ ഒഴുകി വന്നിട്ട് കുറച്ച് നിരുന്ന പ്രദേശത്തോടെ എത്തുമ്പോൾ എന്ത് പറ്റും, വെലോസിറ്റി കുറയും. അപ്പോൾ എന്ത് പറ്റും, അവിടെ നിന്ന് കൊണ്ടുവന്ന എല്ലാ സാധനത്തിനെയും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് കുറേയൊക്കെ ഡെപ്പോസിഷൻ അവിടെ നടക്കുന്നുണ്ട്, ഇറോഷനും നടക്കുന്നുണ്ട്. ഫോം ചെയ്യുന്നതാണ് എന്തൊക്കെ, മിയാൻഡേഴ്സും ഓക്സ്ബോ ലേക്ക്. വീണ്ടും ഒഴുകിയ നദി എന്ത് ചെയ്യുന്നു, പ്ലെയിൻസിലേക്ക് എൻ്റർ ചെയ്യുന്നു. അങ്ങനെ പ്ലെയിനിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നദിക്ക് ഇറോഷൻ ചെയ്യാനുള്ള ശക്തി ഇല്ലാതായിട്ട് എന്ത് ചെയ്യുന്നു, ഡെപ്പോസിഷൻ മാത്രം ചെയ്തവിടെ ഫ്ലഡ് പ്ലെയിൻസും ഡെൽറ്റാസും ഫോം ചെയ്യുന്നു. അങ്ങനെ ഈ ഡെൽറ്റ എത്തുമ്പോൾ കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നദി ഒരു വലിയ വാട്ടർ ബോഡിയിൽ ചേർന്നിട്ടുണ്ടായിരിക്കും. ആ ഭാഗത്ത് നമുക്ക് റിവർ മൗത്ത് എന്ന് വിളിക്കാം. അപ്പോൾ നദി ഒറിജിനേറ്റ് ചെയ്യുന്ന അപ്പർ കോഴ്സിലാണെങ്കിൽ നദി അവസാനിക്കുന്ന എവിടെയായിരിക്കും, അത് ലോവർ കോഴ്സിലായിരിക്കും. റിവർ മൗത്ത് കാണുന്നത്, പൊഴി എന്നൊക്കെ മലയാളത്തിൽ പറയും, റിവർ മൗത്ത് കാണുന്നത്. അപ്പോൾ ഇതാണെന്ത്, ഒരു റിവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിവറിൽ എങ്ങനെയാണ് ഇറോഷൻ നടക്കുന്നതെന്നും ഈ ഇറോഷൻ കാരണം ഏതൊക്കെ ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നു നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, മറക്കണ്ട. അപ്പോൾ നമുക്ക് ഫിസിക്സിൻ്റെയോ അല്ലെങ്കിൽ കെമിസ്ട്രിയുടെയോ ബയോളജിയുടെയോ ഏതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ.